വെൽക്കം ടു മാജിക് ഇൻഗ്രീഡിയൻസ്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കരിക്ക് ചിക്കനാണ്, അല്ലെങ്കിൽ നമുക്ക് ഇളനീർ ചിക്കൻ എന്ന് പറയാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തന്നെ കരിക്കാണ്. അപ്പം ഞാനിവിടെ ഒരു 2 കരിക്കാണ് എടുത്തേക്കുന്നത്. 2 കരിക്കിൻ്റെ പൾപ്പും ആ ഇളനീരും കൂടിയാണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ബോൺലെസ് ചിക്കൻ ആകുമ്പം പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബോൺലെസ് ചിക്കൻ വളരെ ചെറുതായിട്ട് അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സാധാരണ ചിക്കൻ കറിയിലേക്ക് ആവശ്യമായതുപോലുള്ള ഉള്ളി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കുരുമുളക് ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഈ കറിയിലും ഉപയോഗിക്കുന്നത്. എക്സ്ട്രാ നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കാഷ്യൂ നട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ പൾപ്പും കാഷ്യൂ നട്ടും കൂടി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 50 ഗ്രാം കാഷ്യൂ നട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 1/2 ഗ്ലാസ് ഇളനീര് കൂടി ചേർത്തിട്ടുണ്ട്. പേസ്റ്റെല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഒരു ഏകദേശം ഒരു 10-40 എണ്ണത്തോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞ് അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് വഴറ്റിയെടുക്കാം നല്ലതുപോലെ. ഉള്ളി ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ചേർക്കാം. അപ്പം ഞാൻ 5 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് ഒന്ന് കീറി ഇടാം. അതുകൂടി ഇട്ടിട്ട് നമുക്ക് നന്നായി ഇളക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഉള്ളി നന്നായി വഴണ്ട് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഉള്ളിയും പച്ചമുളകും ഒക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഇപ്പോൾ ചിക്കനിൽ നന്നായിട്ട് ഉള്ളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇളനീർ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1.25 ഗ്ലാസ്സാണ് ഇളനീർ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുറച്ച് സമയം വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ടൈം നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും ഇത് അടച്ചു വെച്ച് ചിക്കൻ വേവുന്നിടം വരെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു 20 മിനിറ്റോളം വേവിച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റ് കൂടി ചേർക്കാം.
പേസ്റ്റ് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. കരിക്ക് ചേർത്തിക്കുന്നതുകൊണ്ട് ഇനി നമുക്ക് കൂടുതൽ തിളപ്പിക്കുകയൊന്നും വേണ്ട. ഏകദേശം കറി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു ചൂട് മാത്രം ഇനി കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു 1-2 പച്ചമുളക് കൂടി കീറിയിടാം. കാരണം നമ്മൾ ഇതിൽ എരിവിനായിട്ട് ആകെ ഉപയോഗിക്കുന്നത് പച്ചമുളകും പെപ്പർ പൗഡറും മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ 1-2 പച്ചമുളക് കൂടി ഇനി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ പച്ചമുളകിനൊപ്പം ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊന്ന് ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് വേണം ഇപ്പോൾ ഇളക്കി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ആദ്യം കുറച്ച് ഇളനീരിൻ്റെ പൾപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് അതൊരു കറിയിൽ ഇങ്ങനെ കടിക്കുന്ന രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് ഇങ്ങനെ കുറച്ച് പൾപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കാം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സാധാരണ ചിക്കൻ കറി പോലെ ഇതൊരു സ്പൈസി കറി അല്ല. ഇത് കുറച്ച് മധുരവും ഒക്കെ ചേർന്നിട്ടുള്ളൊരു കറിയാണ്. നമുക്കിത് നെയ്ച്ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ കരിക്ക് ചിക്കൻ എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? അപ്പോൾ ഉറപ്പായും എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. പിന്നെ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.